എന്റെ ചെല്ലിയത് കഴിയാറായി നാല്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. മാതാജി പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രണാം മാതാജി. മാതാജി യാത്ര സുഖമായിരുന്നു. ഓം നമോ വാസുദേവായ. ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ നിഗമകൽപതരോർഗളിതം ഫലം സുഖമുഖാമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവത്തെ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ആറാമത്തെ അധ്യായം പരീക്ഷിത് കലിയുഗത്തെ എങ്ങനെ സ്വീകരിച്ചു എന്നുള്ള ശ്ലോകത്തില് 11 വരെയുള്ള ശ്ലോകം എടുത്തു അല്ലെ നമ്മള്. ഇന്നലെ 11 എടുക്കണം. നമ്മൾ ഇന്നലെ എന്താ പറഞ്ഞത്? കലിയുഗത്തിന്റെ ലക്ഷണങ്ങൾ കണ്ടു അല്ലെ. എന്തൊക്കെയാണ് കലിയുഗത്തിന്റെ ലക്ഷണങ്ങൾ എന്നുള്ളത് പറഞ്ഞു. കലിയുഗത്തിന്റെ ലക്ഷണങ്ങള് എന്തൊക്കെയാണ് പറഞ്ഞത്? കലിയുഗത്തിന്റെ ലക്ഷണങ്ങൾ പറഞ്ഞത് ഒന്ന് അവിഹിതമായിട്ടുള്ള ബന്ധങ്ങള്, ഭോജനം, ലഹരി, ചൂതുകളിയിലാനന്ദം കണ്ടെത്തുക. ലക്ഷണമാണ്. കലിയുഗം എന്ന് പറയുന്നത് കലഹത്തിന്റെ യുഗാണെന്ന് പറഞ്ഞു. അപ്പൊ ഈ കലിയുഗത്തില് ഈ പറഞ്ഞ കലിയുടെ ലക്ഷണങ്ങൾ ഉള്ളവർക്കെതിരെ പോരാടാനായിട്ട് ആരാഗ്രഹിച്ചു? പരീക്ഷിത്ത് മഹാരാജാവ് അല്ലേ. കാരണം ദുഷ്ട സംസർഗം വരുന്ന അത്തരത്തിലുള്ള ആളുകളെ ഒഴിവാക്കാനും ഭക്തന്മാരെ രക്ഷിക്കാനും ആര് തീരുമാനിച്ചു? ആഗ്രഹിച്ചു. പരീക്ഷിത്ത് മഹാരാജാവ് ആഗ്രഹിച്ചു എന്ന് പറഞ്ഞു. പിന്നെന്താ പറഞ്ഞത്? അതില് പ്രജകളെ രക്ഷിക്കാനും രാജാവിന്റെ കർത്തവ്യമാണെന്ന് പറഞ്ഞു. പിന്നെ അടുത്ത ശ്ലോകത്തില് പരീക്ഷിത്ത് മഹാരാജാവിന്റെ രഥത്തിന്റെ കുറിച്ച് പറയുന്നുണ്ട്. എങ്ങനെ പറഞ്ഞത്? കറുത്ത കുതിരകളാൽ അല്ലെ, കറുത്ത കുതിരകളാൽ അലങ്കൃതമായിട്ടുള്ള നയിക്കപ്പെട്ട രഥത്തിലാണ് പരീക്ഷിത്ത് മഹാരാജാവ്. കൊടിയിൽ എന്തിന്റെ അടയാളായിരുന്നു? സിംഹത്തിന്റെ അടയാളം. രഥത്തില് തേരാളികള്, അശ്വസ്തന്മാര് ഈ പറഞ്ഞവരുടെ ഒക്കെ അകമ്പടിയോടുകൂടി ദിഗ്ജയത്തിനായിട്ട് അദ്ദേഹം രാജധാനിയിൽ നിന്ന് പുറപ്പെട്ടതായിട്ടാണ് 12ാമത്തെ ശ്ലോകത്തില് നമ്മള് പറഞ്ഞത്. അതുവരെയാണ് നമ്മൾ എടുത്തത്. 12 എടുക്കണം. ഹരേ
കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 12. ഭദ്രാശം കേതുമാലം ച ഭാരതം ചോത്തരാൻ കുരുൻ കിം പുരുഷാദീനി വർഷാണി വിജിത്യ ജഗ്രഹേ ബലീൻ. ഭദ്രാശം കേതുമാലം ച ഭാരതം ചോത്തരാൻ കുരുൻ കിം പുരുഷാദീനി വർഷാണി വിജിത്യ ജഗ്രഹേ ബലീം. ചൊല്ലാം. കൃഷ്ണ നമോ ഭഗവതേ വാസുദേവായ. കേതുമാലം ഭദ്രാശ്വം ഭാരതം ചോത്തരാൻ കുരൂൻ പുരുഷാദീനി വർഷാണി ഭദ്രം ചോത്തരാൻ കുരൂൻ പുരുഷാദീനി വർഷാണി. വർഷാണി. ഭദ്രാശം ഭദ്രാശം. കേതുമാലം കേതുമാലം. ച ഭാരതം ഭാരതം. ച ഉത്തരാൻ ഉത്തരമേഖലയിലെ രാജ്യങ്ങൾ. കുരുവംശ സാമ്രാജ്യം. ഹിം പുരുഷ ആദീനി ഹിമാലയ പർവ്വതത്തിന്റെ ഉത്തര ദിക്കിന് അപ്പുറം കിടക്കുന്ന ഒരു രാജ്യം. വർഷാണി ഭൂലോകത്തിന്റെ ഭാഗങ്ങൾ. വിജിത്യ കീഴടക്കി. ജഗ്രഹേ പിടിച്ചെടുത്തു. ബലിയും ശക്തിയാൽ. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. വിവർത്തനം. അനന്തരം പരീക്ഷിത് മഹാരാജാവ് ഭദ്രാശം, കേതുമാലം, ഭാരതം, ഉത്തരകുരു, കിം പുരുഷം തുടങ്ങിയ ഭൂലോകത്തിലെ സർവഭാഗങ്ങളും കീഴടക്കുകയും അതാത് പ്രദേശത്തിലെ രാജാക്കന്മാരിൽ നിന്നും കപ്പം ഈടാക്കുകയും ചെയ്തു. അപ്പോൾ പരീക്ഷിത് മഹാരാജാവ് ഭദ്രാശം, കേതുമാലം, ഭാരതം, ഉത്തരകുരു, കിം പുരുഷം തുടങ്ങി സർവഭാഗങ്ങളും ഭൂലോകത്തിന്റെ സർവഭാഗങ്ങളും കീഴടക്കി ആ പ്രദേശത്തുള്ള രാജാക്കന്മാരിൽ നിന്ന് കപ്പം ഈടാക്കുകയും ചെയ്തു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഭാവാർത്ഥം ഭദ്രാശം. ഭദ്രാശം എന്ന് വെച്ചാൽ എന്താണ്? മേരു പർവ്വതത്തിന്റെ സമീപത്തുള്ളൊരു ഭൂഭാഗമാണെന്ത് ഭദ്രാശം. ഇത് ഗന്ധമാദന പർവ്വതം മുതൽ ഉപ്പുകടൽ വരെ വ്യാപിച്ചു കിടക്കുന്നതാണ്. അപ്പൊ ഗന്ധമാദന പർവ്വതം മുതൽ ഉപ്പുകടൽ വരെ വ്യാപിച്ചു കിടക്കുന്നതാണ് എന്ത് ഭദ്രാശം എന്ന് പറയുന്ന ആ ഭാഗം. മഹാഭാരത ഭീഷ്മ പർവ്വത്തിൽ 7 മുതൽ 14 മുതൽ 18 വരെയുള്ള ഭാഗത്ത് ഈ വർഷത്തെ കുറിച്ചുള്ള വർണ്ണനയുണ്ട്. സഞ്ജയൻ ധൃതരാഷ്ട്രക്ക് വിവരിച്ചു കൊടുക്കുന്ന വർണ്ണനകളാണ്. അപ്പൊ ഈ ഭദ്രാശം പർവ്വതത്തെ കുറിച്ച് ഭാഗം ഒരു ഭൂഭാഗമാണത്. ഭദ്രാശം ഇതിനെ കുറിച്ച് എവിടെ പറയുന്നുണ്ട്? ഭീഷ്മ പർവ്വത്തിൽ പറയുന്നുണ്ട്. 7-ാം അധ്യായത്തിൽ 14 മുതൽ 18 വരെയുള്ള ശ്ലോകങ്ങളിലായിട്ട് ഇതിനെ കുറിച്ച് വർണ്ണിക്കുന്നുണ്ട്. സഞ്ജയൻ ധൃതരാഷ്ട്രക്ക് വർണ്ണിച്ചു കൊടുക്കുന്നുണ്ട്. മഹാരാജാവ് യുധിഷ്ഠിരനും ഈ വർഷത്തെ കീഴടക്കിയിട്ടുണ്ട്. ആകയാൽ ഈ പ്രദേശം അദ്ദേഹത്തിന്റെ സാമ്രാജ്യത്തിൽ ഉൾപ്പെട്ടിരുന്നു. അദ്ദേഹത്തിന്റെ പിതാമഹൻ ശാസനം നടത്തിയിരുന്ന എല്ലാ രാജ്യങ്ങളുടെയും ചക്രവർത്തിയായി പരീക്ഷിത് മഹാരാജാവിനെ മുമ്പേ തന്നെ പ്രഖ്യാപിച്ചിരുന്നെങ്കിലും അദ്ദേഹത്തിന്റെ മേൽക്കോയ്മയിലുള്ള അത്തരം രാജ്യങ്ങളിൽ നിന്നും കപ്പം പിരിക്കാനായി രാജധാനിയിൽ നിന്നും പുറത്തായിരിക്കുന്ന വേളയിൽ അദ്ദേഹത്തിന്റെ പരമാധികാരം അദ്ദേഹത്തിന് സ്ഥാപിക്കേണ്ടതുണ്ടായിരുന്നു. അപ്പൊ മഹാരാജാവ് യുധിഷ്ഠിരൻ ഈ വർഷത്തെ കീഴടക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ യുധിഷ്ഠിര മഹാരാജാവും ഇതിനെ കീഴടക്കിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പ്രദേശം അദ്ദേഹത്തിന്റെ സാമ്രാജ്യത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ പിതാമഹൻ ശാസനം നൽകിയിരുന്ന എല്ലാ രാജ്യങ്ങളുടെയും ചക്രവർത്തിയായിട്ട് പരീക്ഷിത് മഹാരാജാവ് മുമ്പേ തന്നെ പ്രഖ്യാപിച്ചിരുന്നെങ്കിലും അദ്ദേഹത്തിന്റെ മേൽക്കോൽമയിലുള്ള അത്തരം രാജ്യങ്ങളിൽ നിന്നും കപ്പം പിരിക്കാനായിട്ട് രാജധാനിയിൽ നിന്നും പുറത്തായിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് പരമമായ അധികാരം സ്ഥാപിക്കേണ്ടതുണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹം എന്ത് ചെയ്തു? അത് മുഴുവനും അദ്ദേഹത്തിന്റെ കീഴിലാക്കി എന്നാണ് ഇവിടെ പറഞ്ഞത്. അതിന് പിന്നെ അടുത്തതിനെ കുറിച്ച് പറയുന്നത് കേതുമാലം. ഈ ഭൂലോകം 7 സാഗരങ്ങളാൽ 7 ദ്വീപുകളിലായി വിഭജിച്ചിരിക്കുന്നതാണ്. അപ്പൊ ഈ പ്രദേശം എങ്ങനെയാണ് പറഞ്ഞത്? കേതുമാലം എന്ന് പറയുന്നത് 7 സാഗരങ്ങളിലായിട്ട് 7 സാഗരങ്ങളും 7 ദ്വീപുകളായിട്ട് വിഭജിച്ചിരിക്കുന്നതാണ്. അതിൽ ജംബുദ്വീപ് എന്ന് വിശേഷിപ്പിക്കുന്ന മധ്യഭാഗത്തുള്ള ദ്വീപ് 8 മഹാപർവ്വതങ്ങളാൽ 9 വർഷങ്ങൾ അഥവാ ഭൂഭാഗങ്ങളായി വിഭജിച്ചിരിക്കുന്നു. അപ്പൊ ഈ കേതുമാലം എന്ന് പറയുന്നത് 7 സാഗരങ്ങളും അല്ലെങ്കിൽ 7 ദ്വീപുകളിലുമായിട്ട് വിഭജിച്ചിരിക്കുന്നതാണ് കേതുമാലം. അതിലൊരെണ്ണാണ് എന്ത്? ജംബുദ്വീപ്. ജംബുദ്വീപ് എന്ന് വിശേഷിപ്പിക്കുന്ന മധ്യഭാഗത്തുള്ള
ദ്വീപ് 8 മഹാപർവ്വതങ്ങളാൽ 9 വർഷങ്ങൾ അഥവാ ഭൂഖണ്ഡങ്ങളായിട്ട് വിഭജിച്ചിരിക്കുന്നു. ഭാരതവർഷം എന്നത് മുകളിൽ പറഞ്ഞ 9 വർഷങ്ങളിൽ ഒന്നാണ്. ഇതിൽ 9 എണ്ണത്തിൽ ഒരെണ്ണമാണ് ഇതില് 9 വർഷങ്ങളിൽ ഒരെണ്ണാണ് ഭാരതവർഷം എന്ന് പറയുന്നത്. നമ്മൾ എവിടെയുള്ളത്? നമ്മൾ ഏത് ഭാഗത്താണ് ഭാരതവർഷം ഭൂലോകം ഉള്ളത്? അപ്പൊ 9 വർഷങ്ങളിൽ അഥവാ ജംബുദ്വീപിലാണ് ഇവിടെ പറയുന്നത്. 9 വർഷങ്ങൾ അഥവാ ഭൂഭാഗങ്ങളായി വിഭജിച്ചിരിക്കുന്നു. ഭാരതവർഷം എന്നത് മുകളിൽ പറഞ്ഞ 9 വർഷങ്ങളിൽ ഒന്നാണ് ഭാരതവർഷം എന്ന് പറയുന്നത്. കേതുമാലവും ഈ വർഷങ്ങളിൽ ഒന്നായി വിവരിക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ കേതുമാലവും ഈ വർഷങ്ങളിൽ ഒന്നായിട്ട് വിവരിക്കപ്പെട്ടിരിക്കുന്നതാണ്. കേതുമാല വർഷത്തിലെ സ്ത്രീകൾ അതിസൗന്ദര്യവതികളാണെന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പൊ കേതുമാല വർഷത്തിലെ സ്ത്രീകളുടെ പ്രത്യേകത എന്താണ്? അവിടെയുള്ള സ്ത്രീകളെല്ലാം വളരെയധികം സൗന്ദര്യവതികളായിരിക്കുന്നു. ഈ വർഷത്തെ അർജുനനും അധീനതയിലാക്കിയിരുന്നു. അപ്പൊ അർജുനനും ഈ കേതുമാല വർഷത്തെ അധീനതയിലാക്കിയിട്ടുണ്ടായിരുന്നു. ഈ ഭൂമേഖലയെ കുറിച്ചുള്ള വർണ്ണനകൾ മഹാഭാരതത്തിൽ സഭാപർവം 28:6 കാണാം. അപ്പൊ ഇതിനെ കുറിച്ച് എവിടെ പറയുന്നുണ്ട്? സഭാപർവത്തിൽ, മഹാഭാരതത്തിലെ സഭാപർവത്തിലാണ് ഇതിനെ കുറിച്ച് പറയുന്നത്. കേതുമാലത്തെ കുറിച്ച് പറയുമ്പോൾ ഭീഷ്മപർവത്തിലാണ് ഭദ്രാശ്വത്തെ കുറിച്ച് പറയുന്നത്. കേതുമാലത്തെ കുറിച്ച് പറയുന്നത് സഭാപർവത്തിലാണ് കേതുമാലത്തെ കുറിച്ച് പറയുന്നത്. ഈ ഭൂഭാഗം മേരുപർവ്വതത്തിന്റെ പശ്ചിമ ഭാഗത്ത് സ്ഥിതി ചെയ്യുന്നതായി പറയപ്പെടുന്നു. മേരുപർവ്വതത്തിന്റെ പശ്ചിമ ഭാഗത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഈ ഭൂമേഖലയിലെ നിവാസികൾ 10,000 വർഷം വരെ ആയുസ്സുള്ളവരായിരുന്നുവെന്നും ഭീഷ്മപർവം 6:31 പറയുന്നു. അപ്പൊ ഈ ഭൂമേഖലയിലുള്ളവർക്ക് എന്താണ്? ആയുസ്സും വളരെയധികം ഉണ്ടായിരുന്നു. 10,000 വർഷം വരെ അവരുടെ ആയുസ്സും ഉണ്ടായിരുന്നു. ഈ ഭൂപ്രദേശത്ത് താമസിക്കുന്ന ജനങ്ങൾ സ്വർണ്ണ നിറമുള്ളവരും സ്ത്രീകൾ സ്വർലോക അപ്സരസുകളോട് സാരൂപ്യമുള്ളവരുമാണ്. ഇവിടെ താമസിക്കുന്നവരുടെ നിറം എങ്ങനെയാ പറഞ്ഞത്? സ്വർണ്ണ നിറത്തിലുള്ളവരാണ്. ഏത് പ്രദേശത്താണ്? കേതുമാല പ്രദേശത്ത് താമസിക്കുന്നവര് സ്വർണ്ണ നിറത്തിലുള്ളവരും സ്ത്രീകളാണെങ്കിലോ സ്വർലോക അപ്സരസുകളോട് സാരൂപ്യമുള്ളവരുമായിരുന്നു. അവിടത്തെ നിവാസികളെല്ലാം തന്നെ എല്ലാവിധ രോഗങ്ങളിൽ നിന്നും വ്യാകുലതകളിൽ നിന്നും വിമുക്തരാണ്. അപ്പൊ എല്ലാ തരത്തിലുള്ള രോഗങ്ങളിൽ നിന്നും വ്യാകുലതകളിൽ നിന്നും വിമുക്തരാണ് അവിടത്തെ എല്ലാ നിവാസികളും. അടുത്തത് ഭാരതവർഷം. ജംബൂദ്വീപിലെ 9 വർഷങ്ങളിൽ ഒന്നാണ് ഈ ഭൂവിഭാഗം. അപ്പൊ ജംബുവിലെ 9 വർഷങ്ങളിൽ ഒരു ഭാഗമാണ് എന്ത്? ഈ ഭാരതവർഷം എന്ന് പറയുന്നത്. മഹാഭാരതത്തിൽ ഭീഷ്മപർവം അധ്യായം 9-10 ഭാരതവർഷത്തെ കുറിച്ചുള്ള വിവരണങ്ങൾ കാണാം. അപ്പൊ ഭാരതവർഷത്തെ കുറിച്ച് ഭീഷ്മപർവത്തില് അധ്യായം 9-10 വിവരിച്ചിരിക്കുന്നത്. ജംബുദ്വീപിന്റെ മധ്യഭാഗത്ത് ഇളാവൃത വർഷം സ്ഥിതി ചെയ്യുന്നു. ജംബുദ്വീപിന്റെ മധ്യഭാഗത്തിലാണ് ഇളാവൃത വർഷം സ്ഥിതി ചെയ്യുന്നത്. ഇളാവൃത വർഷത്തിന്റെ തെക്കു ഭാഗത്ത് ഹരിവർഷം സ്ഥിതി ചെയ്യുന്നു. ഈ വർഷത്തെ കുറിച്ചുള്ള വർണ്ണനകൾ മഹാഭാരതത്തിൽ സഭാപർവം 28:7-8 ഇപ്രകാരം നൽകിയിരിക്കുന്നു. ഈ ജംബുദ്വീപിന്റെ മധ്യഭാഗത്താണ് ഇളാവർഷം സ്ഥിതി ചെയ്യുന്നത്. ഇളാവർഷത്തിന്റെ തെക്കു ഭാഗത്താണ് ഹരിവർഷം സ്ഥിതി ചെയ്യുന്നത്. ഇതിനെ കുറിച്ചുള്ള വർണ്ണനകളും മഹാഭാരതത്തില് സഭാപർവത്തില് 28:7-8 നൽകിയിട്ടുണ്ട്. എന്താ പറഞ്ഞിരിക്കുന്നത്? നഗരാംശവനാംശൈവ നദീശ്ച വിമലോദകഃ പുരുഷാൻ ദേവകൽപാംശ നാരീശ്ച പ്രിയദർശനഃ അദൃഷ്ടാ പൂർവാൻ സുഭഗാൻ സാദദർശ ധനഞ്ജയഃ സദാ നാനി ച ശുഭ്രാണി നാരീ ചാപ്സരസാം നിഭ. ഈ 2 വർഷങ്ങളിലെയും സ്ത്രീജനങ്ങൾ അതിസുന്ദരികളാണെന്നും അവരിൽ ചിലർ അപ്സരസുകളോട് അഥവാ സ്വർഗലോക സുന്ദരിമാർക്ക് സമമായവരാണെന്നും ഇതിൽ പരാമർശിച്ചിരിക്കുന്നു. അപ്പൊ ഈ 2 വർഷങ്ങളിലെയും സ്ത്രീജനങ്ങൾ എങ്ങനെയാണ്? അതിസുന്ദരികളാണ്. മാത്രമല്ല അവരെങ്ങനെയാണ് പറഞ്ഞത്? അപ്സരസുകളോട് അല്ലെങ്കിൽ സ്വർഗലോക സുന്ദരിമാർക്ക് സമമായവരാണെന്നാണ് ഇതില് പറഞ്ഞിരിക്കുന്നത്. എവിടത്തെയാണ് പറഞ്ഞത്? കേതുമാലത്തിലെ സ്ത്രീകളെ കുറിച്ച് പറയാണ് അതിസുന്ദരികളാണ് എന്ന് പറയുന്നത്. ഇനി ഉത്തരഗുരു വൈദിക ഭൂവിവരണ ശാസ്ത്രം അനുസരിച്ച് ജംബുദ്വീപിന്റെ ഉത്തരഭാഗത്തെ ഉത്തര കുരുവർഷം എന്ന് വിശേഷിപ്പിക്കുന്നതാണിത്. അതായത് വൈദിക ഭൂവിവരണ ശാസ്ത്രം അനുസരിച്ച് എങ്ങനെയാണ് പറഞ്ഞത്? ജംബുദ്വീപിന്റെ ഉത്തരാഗ്രഭാഗത്തെ ഉത്തര കുരുവർഷമാണ്
എന്ത് പറയുന്നത് ഉഗ്രഭാഗത്തെ ഉത്തര കുരുവർഷം എന്ന് വിശേഷിപ്പിക്കുന്നതാണ് വിശേഷിപ്പിക്കുന്നത്. അപ്പൊ ഈ ജംബുദ്വീപിന്റെ ഉത്തര അഗ്രത്തെ എന്താ പറയുന്നത് ഉത്തര കുരുവർഷം എന്നാണ് വിശേഷിപ്പിക്കുന്നത്. എങ്ങനെ വൈദിക ഭൂവിവരണ ശാസ്ത്രം അനുസരിച്ച് ആ ജംബുദ്വീപിന്റെ ഉത്തര അഗ്രഭാഗത്തെ ഉത്തര കുരുവർഷം എന്നാണ് വിശേഷിപ്പിക്കുന്നത്. 3 വശവും ഉപ്പുകടലാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഉത്തര കുരുവർഷത്തെ വശവും ഉപ്പുകടലാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഉത്തര കുരുവർഷത്തെ ഹിരൺമയ വർഷത്തിൽ നിന്നും ശൃംഗവാൽ മലനിരകൾ വേർതിരിക്കുന്നു. അപ്പൊ 3 വർഷവും എങ്ങനെയാണ്? 3 വശവും ഉപ്പുകടലാൽ ചുറ്റപ്പെട്ട് കിടക്കുന്നതാണ് എന്ത് ഈ ഉത്തര കുരുവർഷം എന്ന് പറയുന്നത്. അതിനെ ഉത്തര കുരുവർഷത്തെ ഹിരൺമയ വർഷത്തിൽ നിന്നും ശൃംഗവാൻ മലനിരകളാണ് വേർതിരിക്കുന്നത്. അപ്പൊ ഈ മലനിരകൾ ശൃംഗവാൻ എന്ന് പറഞ്ഞ മലനിരകളാണ് ഹിരൺമയ വർഷത്തിൽ നിന്നും ഈ ഉത്തര കുരുവർഷത്തെ വേർതിരിക്കുന്നത്. ഇനി കിം പുരുഷ വർഷം 80,000 മൈൽ നീളവും ഉയരവുമുള്ളതും 16,000 മൈൽ വിസ്തൃതിയിൽ വ്യാപിച്ചു കിടക്കുന്നതുമായ മഹാഹിമാലയ പർവ്വതത്തിന്റെ വടക്കു ഭാഗത്ത് കിം പുരുഷ വർഷം സ്ഥിതി ചെയ്യുന്നതായി പറയപ്പെടുന്നു. ഈ ഭൂമേഖലയും അർജുനൻ കീഴടക്കിയിരിക്കുന്നതായി സഭാപർവം 28:1-2 പ്രതിപാദിച്ചിരിക്കുന്നു. ദക്ഷപുത്രിയുടെ അനന്തരഗാമികളാണ് കിം പുരുഷർ. മഹാരാജാവ് യുധിഷ്ഠിരൻ അശ്വമേധ യജ്ഞം നടത്തിയപ്പോൾ ഈ രാജ്യത്തിലെ നിവാസികളും അനുഷ്ഠാനങ്ങളിൽ പങ്കുകൊള്ളുകയും സമ്രാട്ടിന് ഉപഹാരങ്ങൾ നൽകുകയും ചെയ്തു. ഈ ഭൂവിഭാഗത്തെ കിം പുരുഷ വർഷമെന്നും അല്ലെങ്കിൽ ചിലപ്പോൾ ഹിമാലയൻ പ്രവിശ്യ എന്നും ഹിമവാൻ വിശേഷിപ്പിക്കുന്നു. ശുകദേവ ഗോസ്വാമി ഹിമാലയൻ പ്രവിശ്യകളിലാണ് ജനിച്ചതെന്നും ഹിമാലയൻ രാജ്യങ്ങളെ മറികടന്ന് അദ്ദേഹം ഭാരതവർഷത്തിൽ എത്തിച്ചേർന്നെന്നും പറയപ്പെടുന്നു. ഇവിടെ പറയുന്നത് കിം പുരുഷ വർഷം എന്ന് പറയുന്നത് 80,000 മൈൽ നീളവും ഉയരവുമുള്ളതും 16,000 മൈൽ വിസ്തൃതി വ്യാപിച്ചു കിടക്കുന്നതുമായിട്ടുള്ള മഹാഹിമാലയ പർവ്വതത്തിന്റെ വടക്കു ഭാഗത്താണ് കിം പുരുഷ വർഷം സ്ഥിതി ചെയ്യുന്നതായിട്ട് പറയപ്പെടുന്നത്. ഈ ഭൂമേഖലയും എങ്ങനെയാണ് അർജുനൻ കീഴടക്കിയതായിട്ട് പറയുന്നുണ്ട്, സഭാപർവത്തിൽ പറയുന്നുണ്ട്. അപ്പൊ ദക്ഷപുത്രിയുടെ അനന്തരഗാമികളായിട്ടാണ് ആരെ പറയുന്നത്? കിം പുരുഷർ പറയുന്നത്. മഹാരാജാവ് യുധിഷ്ഠിരന് അശ്വമേധ യജ്ഞം നടത്തിയപ്പോ ഈ രാജ്യത്തിലെ നിവാസികളും അനുഷ്ഠാനങ്ങളിൽ പങ്കുകൊള്ളുകയും സമ്രാട്ടിന് ഉപഹാരങ്ങൾ നൽകുകയും ചെയ്തു. ഈ ഭൂവിഭാഗത്തെ കിം പുരുഷ വർഷമെന്നും അല്ലെങ്കിൽ ചിലപ്പോൾ ഹിമാലയൻ പ്രവിശ്യയെന്നും വിശേഷിപ്പിക്കുന്നു. ശുകദേവ ഗോസ്വാമി ഈ ഹിമാലയൻ പ്രവിശ്യകളിലാണ് ജനിച്ചതെന്നും ഹിമാലയൻ രാജ്യങ്ങളെ മറികടന്ന് അദ്ദേഹം ഭാരതവർഷത്തിൽ എത്തിച്ചേർന്നെന്നും പറയപ്പെടുന്നുണ്ട്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ പരീക്ഷിത്ത് മഹാരാജാവ് സമഗ്ര ലോകവും കീഴടക്കി. എന്നാൽ മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ പരീക്ഷിത്ത് മഹാരാജാവ് സമഗ്ര ലോകവും കീഴടക്കി. എല്ലാ കടലുകളോടും മഹാസാഗരങ്ങളോടും ചേർന്ന് കിടക്കുന്ന പൂർവം, പശ്ചിമം, ഉത്തരം, ദക്ഷിണം എന്നീ ലോകത്തിന്റെ സർവ്വ ദിക്കുകളിലുമുള്ള എല്ലാ ഭൂഖണ്ഡങ്ങളും അദ്ദേഹം തന്റെ അധീനതയിലാക്കി. അപ്പൊ അവിടെ പറഞ്ഞത് പരീക്ഷിത്ത് മഹാരാജാവ് സമഗ്ര ലോകങ്ങൾ കീഴടക്കി. എല്ലാ കടലുകളോടും മഹാസാഗരങ്ങളോടും ചേർന്ന് കിടക്കുന്ന പൂർവം, പശ്ചിമം, ഉത്തരം, ദക്ഷിണം അങ്ങനെ ലോകത്തിന്റെ സർവ്വ ദിക്കുകളിലുമുള്ള എല്ലാ ഭൂഖണ്ഡങ്ങളും അദ്ദേഹത്തിന്റെ അധീനതയിലാക്കിയെന്നും ഇവിടെ പറയുന്നത് പരീക്ഷിത് മഹാരാജാവും. അപ്പൊ അതേപോലെ തന്നെ പൂർവികരെ പോലെ തന്നെ യുധിഷ്ഠിര മഹാരാജാവിനും അർജുനനും പോലെ തന്നെ പരീക്ഷിത് മഹാരാജാവിനും എന്ത് സാധിച്ചു? സമഗ്ര ലോകവും കീഴടക്കാനായിട്ട് സാധിച്ചു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ശ്ലോകം 13-15 വരെ. തത്രോപശൃണാന സ്വപൂർവേക്ഷാം മഹാത്മനാം പ്രഗീയമാണം ച യശ കൃഷ്ണമാഹാത്മ്യ സൂചകം. തത്രോപശൃണാന സ്വപൂർവേഷാം മഹാത്മനാം പ്രഗീയമാണം ച യശ കൃഷ്ണമാഹാത്മ്യ സൂചകം. ഇത് ചൊല്ലിട്ട് അടുത്ത് ചൊല്ലാം. ഹരേ കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ.
മഹാത്മ്യസൂചകം പ്രമാണം ജയശ കൃഷ്ണ സദോഷം മഹാത്മ്യരൂപകം ആത്മാനം ച പരിത്രാതമശ്യുത്താഭിനമസ്തേജസഃ സ്നേഹാം ച ആത്മ്യസൂചകം കൃഷ്ണ ഹൃദയ തേഷാം പ്രജ്ഞോദയ ഹരേ കൃഷ്ണ. ആത്മാനം ച പരിത്രാത അശ്വത്ഥാത്മോസ്ത്ര തേജസഃ സ്നേഹം ച വിഷ്ണുപാർത്ഥാനാം തേഷാം ഭക്തിം ച കേശവേ തേഭ്യ പരമസന്തുഷ്ട പ്രീത്യുച്ചംഭിതലോചനഃ മഹാധനാനി വംസാസി ദദൗ ഹാരാൻ മഹാമനഃ ആത്മാനം ച പരിത്രാതം അശ്വത്ഥാത്മോസ്ത്ര തേജസഃ സ്നേഹം വിഷ്ണുപാർത്ഥാനം തേഷാം ഭക്തിം ച കേശവേ. കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഓം നമോ ഭഗവതേ വാസുദേവായ. ഭഗവതേ വാസുദേവായ. ആത്മാനം ച തത്ര രാജാവ് സന്ദർശിച്ച സ്ഥലത്തൊക്കെ ഉപശൃണാന അദ്ദേഹം നിരന്തരം ശ്രവിച്ചു. സ്വപൂർവേഷാം അദ്ദേഹത്തിന്റെ സ്വന്തം പൂർവ്വ പിതാമഹനെ കുറിച്ച് മഹാ ആത്മാനം ഭഗവാന്റെ മഹാഭക്തന്മാരായ അവർ പ്രകീയമാണം അപ്രകാരം അഭിസംബോധന ചെയ്യുന്നവർക്ക് ച യശ മഹാത്മ്യങ്ങൾ കൃഷ്ണ ഭഗവാൻ കൃഷ്ണൻ മഹാത്മ്യ മഹനീയമായ പ്രവർത്തികൾ സൂചകം സൂചിപ്പിക്കുന്ന ആത്മാനം അദ്ദേഹത്തിന്റെ സ്വന്തം ച പരിത്രാതം രക്ഷിച്ചു അശ്വത്ഥാത്മാവിന്റെ അസ്ത്രം തേജസ ഉജ്ജ്വല രശ്മികൾ സ്നേഹം ച വൃഷ്ണി പാർത്ഥാനം വൃഷ്ണി വംശജരും പൃഥയുടെ സന്തതികളും തമ്മിലുള്ള തേഷാം അവരെല്ലാവരുടെയും ഭക്തി ച കേശവേ കൃഷ്ണ ഭഗവാനിൽ തേഭ്യ അവരിൽ പരമമായി സന്തുഷ്ടനായി പ്രീതി ആകർഷണം ഉജ്രംഭിത പ്രീതിയോടെ തുറന്ന ലോചന അത്തരം നയനങ്ങളുള്ളവൻ മഹാധനാനി അമൂല്യമായ സമ്പത്ത് വാസാംസി ഉടയാടകൾ ദദൗ ദാനമായി നൽകി ഹാരാൻ കണ്ഠാഭരണം മഹാമന വിശാല വീക്ഷണമുള്ളവർ. വിവർത്തനം ശ്രീല പ്രഭുപാദിക്ക് രാജാവ് സന്ദർശിച്ച സ്ഥലങ്ങളിലൊക്കെ ഭഗവത് ഭക്തരായ തന്റെ പൂർവികരുടെ മഹിമകളെ കുറിച്ചും ശ്രീകൃഷ്ണ ഭഗവാന്റെ മഹനീയമായ കൃത്യങ്ങളെ കുറിച്ചും നിരന്തരം ശ്രവിച്ചു. മാത്രമല്ല എപ്രകാരമാണ് ഭഗവാൻ അദ്ദേഹത്തെ അശ്വത്ഥമാവിന്റെ അസ്ത്രത്തിന്റെ അതിശക്തമായ താപത്തിൽ നിന്ന് രക്ഷിച്ചതെന്നും ശ്രവിച്ചു. ഭഗവാൻ കേശവനോട് പൃഥയുടെ സന്തതി പരമ്പരക്കുള്ള മഹാഭക്തി ഹേതുവായി അവർക്കും വൃഷ്ണി വംശജർക്കും മധ്യയുള്ള ഗാഢമായ പരസ്പര സ്നേഹത്തെ കുറിച്ചും ജനങ്ങൾ പരാമർശിച്ചു. അത്തരം മഹാത്മ്യങ്ങൾ ആലപിച്ച ഗായകരിൽ പരമസന്തുഷ്ടനായ രാജാവിന്റെ സന്തോഷത്താൽ വിടരുകയും മഹാമനസ്കനായ അദ്ദേഹം അമൂല്യമായ കണ്ഠാഭരണങ്ങളും ഉടയാടകളും അവർക്ക് പാരിതോഷികമായി സമ്മാനിക്കുകയും ചെയ്തു. അപ്പൊ പരീക്ഷിത് മഹാരാജാവ് സന്ദർശിച്ച സ്ഥലങ്ങളിലൊക്കെ എല്ലാവരും ആരെ കുറിച്ചാണ് പറയുന്നത്? തന്റെ പൂർവികരുടെ മഹിമകളെ കുറിച്ചും ഭഗവാന്റെ ആ കൃത്യങ്ങള് ഭഗവാൻ ചെയ്ത
മഹനീയമായ കൃത്യങ്ങളെ കുറിച്ചുമാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പൊ അതൊക്കെ കേൾക്കാൻ ആർക്ക് സാധിച്ചു? പരീക്ഷിത്ത് മഹാരാജാവിന് സാധിച്ചു. അപ്പൊ പരീക്ഷിത്ത് മഹാരാജാവ് നമുക്കറിയാം അശ്വത്ഥമാവിന്റെ അസ്ത്രത്തിൽ നിന്നും ഭഗവാൻ രക്ഷിച്ചതാണ് പരീക്ഷിത്ത് മഹാരാജാവിനെ. അപ്പൊ അതിനെ കുറിച്ചും അതുപോലെ തന്നെ തന്റെ പൂർവികരെ കുറിച്ച് യുധിഷ്ഠിര മഹാരാജാവിനെ കുറിച്ചും അർജുനനെ കുറിച്ചും ഒക്കെ പറയുന്നത് വളരെയധികം സന്തോഷത്തോടു കൂടി ആർക്ക് കേൾക്കാൻ സാധിച്ചു? പരീക്ഷിത്ത് മഹാരാജാവിന് കേൾക്കാൻ സാധിച്ചു. അപ്പൊ അദ്ദേഹം അതിന്റെ ആ സന്തോഷം കൊണ്ട് തന്റെ കണ്ഠാഭരണങ്ങളും മുടയാടകളും എല്ലാം പാരിതോഷികമായിട്ട് അവർക്ക് സമ്മാനിക്കുകയും ചെയ്തു. ഹരേ കൃഷ്ണ. അത്ര വെച്ച് നിർത്താം നമുക്ക് അല്ലേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദി കി ജയ്. ശ്രീല പ്രഭുപാദി കി ജയ്. ഗുരുദേവ് കി ജയ്. നിത്തായ ഗൗര പ്രമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ മാതാജി. കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം കൃഷ്ണ പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രണാമം മാതാജി. രാമ രാമ എല്ലാം താമസ സ്ഥലത്തെത്തിയോ? പ്രണാമ മാതാജി. ഹരേ ഹരേ കൃഷ്ണ ഹരേ മാതാജി. കൃഷ്ണ കൃഷ്ണ ജയ രാമ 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 ഹരേ ഹരേ കൃഷ്ണ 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 ജയ. ഈ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്ന ജംബുദ്വീപിനെ കുറിച്ച് പറയുന്നില്ലേ? ഈ ജംബുദ്വീപിന് വളരെ പ്രത്യേകത ഉണ്ട്. അറിയാവോ എന്താന്നുള്ളത്? ജംബുദ്വീപിനെ കുറിച്ചിട്ട് കേട്ടിട്ടുണ്ടോ? ഇല്ല മാതാജി. ജംബുദ്വീപിന്റെ 9 വർഷങ്ങൾ 9 ഭാഗങ്ങളിൽ ഒരെണ്ണാണ് അത് ഭാരതവർഷം. നമ്മൾ ജീവിക്കുന്നത് എതിലാണ്? ഭാരതവർഷത്തിലാണ്. ആ ഭാരതവർഷം ജംബുദ്വീപിലാണുള്ളത്. അതിനെ കുറിച്ചിട്ട് നമ്മളെ ഭാഗവതത്തിൽ ഇപ്പൊ വരുന്നുണ്ട് കുറെ ജംബുദ്വീപിനെ കുറിച്ച് തന്നെ ഫുള്ള് പറയാനായിട്ട് കേട്ടോ. അപ്പൊ അതില് ജംബുദ്വീപിന്റെ പറയുന്നത്, ജംബുദ്വീപ് എന്ന് പേര് വരാൻ തന്നെ കാരണം, ജംബുദ്വീപ് എന്ന് പറഞ്ഞാല്, ജംബു എന്ന് വെച്ചിട്ടുണ്ടെങ്കില് സംസ്കൃതത്തില് ഞാവൽ എന്നാണ് അർത്ഥം. ഞാവൽ എന്നാണ് അർത്ഥം. ജംബുദ്വീപിന്റെ മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന ഞാവൽ മരത്തിൽ, വലിയ ഞാവൽ മരമുണ്ട്. ആ ഞാവൽ മരത്തിൽ സംസ്കൃതത്തിൽ ജംബു എന്നാണ് ഈ പ്രദേശത്തിലെ ജംബുദ്വീപ് എന്ന് പറയാൻ കാരണം കേട്ടോ. അപ്പൊ ഈ ഫലത്തിൽ നിന്ന് ഒഴുകുന്ന നീരാണ് ജംബു നദി, ജംബുദ്വീപ്. ആ ജംബു നദി എന്ന് പറയുന്നത് ഈ ഞാവൽ മരത്തിന്റെ ഫലത്തിൽ നിന്ന്, അതിന്റെ ഫലങ്ങളുണ്ടല്ലോ, ഞാവൽ മരത്തിന്റെ കായ, അതിന്റെ ഫലങ്ങളുടെ നീരാണ് ആ നദി ഒഴുകുന്നത്. ജംബുദ്വീപ് നീരാണത്, വെള്ളമല്ല ഒഴുകുന്നതെന്നും പറയുന്നുണ്ട്. പിന്നെ വന്നിട്ട് ഇത് പറയുന്നത് ജംബുദ്വീപ് പുരാണം ഭൂലോകം 7 സമുദ്രങ്ങളായിട്ട് 7 ദ്വീപുകളായിട്ട് വിഭജിക്കപ്പെട്ടിരുന്നു. ഈ 7 ദ്വീപുകളിൽ ഏറ്റവും മധ്യത്തിലായിട്ട് സ്ഥിതി ചെയ്യുന്നതാണ് എന്ത്? ജംബുദ്വീപ് ചുറ്റി പറയുന്നത്. ഈ ജംബുദ്വീപിന്റെ നമ്മൾ ഈ പറഞ്ഞതാണ്, ജംബുദ്വീപിന്റെ വിവിധ മഹാപർവ്വതങ്ങളാണ്. പർവ്വതങ്ങൾ അതിരുകളിട്ടിട്ട് 9 ഭാഗങ്ങളായിട്ട് തിരിച്ചിരിക്കുന്നതാണ് ഇപ്പൊ നമ്മൾ പറഞ്ഞ ഇലാവൃതവും ഭദ്രസും കേതുമാലം, പിന്നെ എന്താ പറഞ്ഞ ഹരിവർഷം, ഭാരതവർഷം, ഉത്തരകിരു, പിന്നെ ഉണ്ട് കിംപുരുഷ വർഷം, രമ്യക വർഷം, ഹിരൺമയ വർഷം. അങ്ങനെ 9 എണ്ണാക്കിയിട്ട് തിരിച്ചിരിക്കുന്നത്. അതിൽ ഭാരതവർഷം എന്ന് പറയുന്നത് ജംബുദ്വീപിന്റെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള ഭാഗമാണ്. നമ്മൾ ജീവിക്കുന്ന ഭൂമി, ഈ ഭൂമി ഭാരതഭൂമി എന്ന് പറയുന്ന ഈ പ്രദേശം ഭാരതവർഷത്തിലാണ് വരുന്നത്. അതിനെയാണ് കർമ്മഭൂമിയായിട്ട് നമ്മൾ പറയുന്നത്. ഭൂമി ഇതിന്റെ പറയുന്നത് ഭാരതവർഷം ഒഴികെ, അതായത് നമ്മൾ ജീവിക്കുന്ന ഈ ഭൂമി ഒഴികെയുള്ള എല്ലാ വർഷങ്ങളിലെ ജനങ്ങൾക്കും പൊതുവെ രോഗങ്ങളോ വ്യാകുലതകളോ ഇല്ലാത്തവരാണ്. 10,000-കണക്കിന് വർഷങ്ങൾ ജീവിക്കുന്നവരായിട്ടാണ് നമ്മൾ ജീവിക്കുന്ന ഈ ഭൂപ്രദേശം, ഭൂമി ഒഴികെയുള്ള ഈ എല്ലാവരും. ഇപ്പൊ ഈ പറഞ്ഞല്ലോ ബാക്കിയുള്ള ഭാരതവർഷം ഒഴികെയുള്ള കുറെ വർഷങ്ങൾ ഇപ്പൊ നമ്മൾ പറഞ്ഞില്ലേ ഭാഗങ്ങള്. ഏതൊക്കെ പറഞ്ഞ? ഹിരൺമയ വർഷം, രമ്യക വർഷം, കിംപുരുഷ വർഷം, ഉത്തരഗുരു വർഷം, പിന്നെ ഹരിവർഷം, കേതുമാലം, ഭദ്രസം. ഇത്രയല്ല നമ്മൾ പറഞ്ഞത്. ഇവിടെയൊക്കെ ഉള്ള പ്രത്യേകത എന്താ പറഞ്ഞ? ജനങ്ങളുടെ ഈ ഭാരതവർഷം ഒഴികെ ബാക്കിയെല്ലാം ജനങ്ങളും പൊതുവെ രോഗങ്ങളില്ല, ദുഃഖങ്ങളൊന്നും ഇല്ലാത്തവരാണ്. ഇവിടെ ആയുസും അവരുടെയൊക്കെ ആയുസ് 10,000-കണക്കിന് വർഷങ്ങളാണ് അവരൊക്കെ ജീവിച്ചിരിക്കുന്നതെന്നാണ് പറയുന്നത്. നമ്മുടെ ഈ ഭാരതവർഷം ഭൂമി ഒഴികെയുള്ള ബാക്കിയുള്ളവരൊക്കെ അങ്ങനെ പറയുന്നത്. പിന്നെ ഇതിലെന്താ പറഞ്ഞ? ജംബുദ്വീപിനെ ഹരേ കൃഷ്ണ മാതാജി. നമ്മള് വസിക്കുന്ന ഈ ഭാരതവർഷത്തിൽ മാത്രമാണല്ലോ ഈ ഉപ്പുരസമുള്ള കടൽ ഉള്ളത്.
അല്ലെ ബാക്കിയുള്ളതിലൊക്കെ ഓരോ സമുദ്രവും പാൽക്കടല് അങ്ങനെയൊക്കെ അല്ലേ പറയുന്നത്? കരിമീൻ ജ്യൂസ്, കരിമീൻ ഒരു നീര്. ജ്യൂസ്. അതെ അതെ. പിന്നെ അതുപോലെ തന്നെ ഈ ഞാവൽ ഇപ്പം പറഞ്ഞല്ലോ മാതാജി, ഈ ആ ഞാവൽക്ക വീണ് ആ വെള്ളത്തിൽ നിന്നല്ലേ സ്വർണത്തിന്റെ ഉൽപ്പത്തി, അങ്ങനെ പറയുന്നില്ലേ മാതാജി? അതായത് സ്വർണ്ണ അത് ഖനനം. അതെ, അതായത് സ്കന്ധത്തിലുണ്ട്. അവിടെയുള്ള ആ ദ്വീപിലുള്ളവര് എന്താ പറഞ്ഞ ഇവിടെ പറഞ്ഞല്ലോ, അത് ഞാൻ കണ്ടു. സ്വർണത്തിന്റെ നിറമുള്ളവരും സ്വർണത്തിന്റെ ഇതിലുണ്ടത് പറഞ്ഞത്. നിക്ഷേപം, സ്വർണ്ണ നദി ഒഴുകുന്നുണ്ട് എന്നൊക്കെ ഉണ്ട്. അതിന്റെ അംശമാണ് നമ്മുടെ ഇപ്പോ ഇവിടെ നമ്മുടെ ഈ ഭൂമിയിൽ സ്വർണ്ണ ഖനനം നടക്കുന്നത് അതിന്റെ ഒരു ഭാഗമാണെന്നല്ലേ മാതാജി പറയുന്നത്? അതെല്ലാം ഇതുപോലെ നദീതീരങ്ങളിലല്ലേ ഖനനം നടക്കുന്നത്. അപ്പൊ ഈ നദിയിൽ നിന്നും ഡീറ്റെയിൽ ആയിട്ട് വരുന്നുണ്ട് ഭാഗവതത്തില്. ജംബൂദ്വീപിനെ കുറിച്ച് തന്നെ ഫുള്ള് വരുന്നുണ്ട് കേട്ടോ. അവിടെ നമുക്ക് പറയാൻ പറ്റും. സ്കന്ധത്തിലുണ്ട്. ജംബൂദ്വീപിന്റെ പറ്റിയിട്ട് വരുന്നുണ്ട്. അപ്പൊ നമുക്ക് അവിടെ എത്തുമ്പോ അത് മുഴുവനും അറിയാൻ പറ്റും. സ്കന്ധത്തിലോ 5-ലോ ഉണ്ട് മാതാജി. അതെ, അപ്പൊ പറയാം നമുക്കത് ഡീറ്റെയിൽ ആയിട്ട്. ഇത് ഇതെല്ലാം എവിടെയാണ് പറഞ്ഞതെന്ന് വെച്ചാൽ കേതുമാലത്തിൽ പറഞ്ഞ ജംബുദ്വീപിന്റെ ഇത് മേരുപർവ്വതത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്നതാണ്. സ്ത്രീകൾ അതീവ സുന്ദരിവതികളാണെന്ന് വർണ്ണിക്കപ്പെടുന്നു. ഇവിടുത്തെ നിവാസികൾ 10,000 വർഷം വരെ ആയുസ് ഉണ്ടായിരുന്നു. പുരുഷന്മാര് സ്വർണ്ണ നിറത്തിലുള്ളവരും അപ്സരസുകളോടുള്ളവരും ഇവിടെയുള്ളവര് രോഗങ്ങളും വ്യാകുലതകളിൽ നിന്നും മുക്തരായിട്ടുള്ളവരാണ്. ഇവിടെയല്ല സ്വർണ്ണ നദിനെ പറഞ്ഞത്, ഇതല്ലോ ഇതിലും ഉണ്ട്, ഞാൻ കണ്ടിരുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്കത് ആ ഭാഗം എടുക്കുമ്പോ നമുക്കത്